ഹലോ നമസ്കാരം, അച്ചൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ടെറസിൽ നമുക്ക് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾക്ക് ജൂൺ 5-ാം തീയതിയാണ് ഇപ്രാവശ്യം മഴ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ നമുക്ക് നന്നായി മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ മഴ കഴിഞ്ഞപ്പോൾ നമ്മളുടെ അഡീനിയംസൊക്കെ ഉണ്ട്, എല്ലാവരും പുറത്തിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവർക്കും സൺഷൈഡിൻ്റെ താഴത്തേക്ക് മാറ്റി. കണ്ടോ, ഇപ്പോൾ തന്നെ അറിയാം അതിൻ്റെ മണ്ണൊക്കെ ആകെ നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. അടീനിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയൊന്നുകൂടെ നന്നായി മഴയൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേരും തണ്ടും അതിൻ്റെ കോഡക്സൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റിപ്സാലിസ് ആകെ എന്താ പറയുക തണുത്ത് മരവിച്ച പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കണം. ഇപ്പോൾ സാധാരണ വേനൽക്കാലത്താണെങ്കിൽ ഞാനൊരു 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ ഒക്കെ വന്ന് നനയ്ക്കും. കാരണം നമ്മുടെ അടീനിയത്തിനാണെങ്കിലും 3 ദിവസം കൂടുമ്പോൾ ഒക്കെ വെള്ളം ഒഴിച്ചാൽ മതി. റിപ്സാലിസ് ആണെങ്കിലും അങ്ങനെയാണ്. അധികം വെള്ളം വേണ്ടാത്ത ചെടികളാണ് ഞാൻ ഈ ടെറസിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കൂടുതലായി ഞാനിപ്പോൾ മുകളിലേക്ക് വന്നിട്ട്. കാരണം നന്നായി ഡയറക്റ്റായിട്ട് മഴയില്ലെങ്കിലും സൺഷൈഡിലേക്ക് നന്നായിട്ട് എന്താ പറയുക ശീതനൊക്കെ അടിച്ച് നന്നായി വെള്ളം വരുന്നുണ്ട്. അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുന്നുണ്ട്. ഇത് നമ്മളെ ടാങ്കിൾ ഹാർട്ടാണ്. കണ്ടോ, എത്ര എന്താ പറയുക മഴ പെയ്തു തുടങ്ങിയപ്പോൾ തൊട്ട് ആള് ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. നന്നായി താഴേക്ക് നിറയെ മണ്ണൊക്കെയാണ്. അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കി ടെറസൊന്ന് നീറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സൺഷൈഡിൻ്റെ താഴെയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും നമ്മുടെ അടീനിയത്ത് ആ തണ്ടൊക്കെ ചീഞ്ഞു തുടങ്ങി, ആ വെള്ളം കൂടുതൽ തട്ടണ സ്ഥലത്തൊക്കെ. അപ്പോൾ അടീനി അത്രയും നമ്മൾ കെയർ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ കുറേ പൂക്കളൊക്കെ ചീഞ്ഞ പോലെയും ഇലയൊക്കെ ഇങ്ങനെ മഞ്ഞച്ചും കണ്ടോ നിറയെ പുല്ലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരാഴ്ച കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. അതായത് അത്രയും നനവാണ്. പിന്നെ അടീനിയത്തിൻ്റെ മണ്ണ് നമുക്കറിയാം അത്രയും ലൂസായിട്ടുള്ള മണ്ണാണ് നമ്മൾ അടീനിയത്തിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുല്ലുകളൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുമല്ല, പുല്ല് വരുമ്പോഴേക്കും വേഗം തന്നെ നമ്മളത് പറിക്കുകയാണെങ്കിൽ ആ പുല്ലിൻ്റെ വേരുകൾക്ക് അധികം അവർ റൂട്ട് ഇങ്ങനെ ഓടിപ്പോയിണ്ടാവില്ല അധികം. അപ്പോൾ പറിച്ചു കഴിഞ്ഞാൽ അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. വലിയ പുല്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൊത്തം നമ്മുടെ ചെടീനെ മൊത്തം ഇളക്കും. കാരണം അതിൻ്റെ റൂട്ടുകൾ എങ്ങോട്ടൊക്കെയോ പോയിരിക്കുകയാണ്. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ അടീനിയത്തിനേക്കാളും കഷ്ടമാണ് നമ്മുടെ 2 റിപ്സാലിസ്. നമ്മൾ എത്രയോ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു വർഷമായി അത് അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇലകളൊക്കെ ഇപ്പോൾ ചെറിയ ഫംഗസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതിനൊന്ന് റിപ്പോർട്ട് ചെയ്ത് കുറച്ച് ഫംഗിസൈഡൊക്കെ ഇട്ട് കൊടുക്കണം എന്നുണ്ട്. അതിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വെച്ചു. മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. നമ്മൾ വാങ്ങിച്ച ആ ഒരു ചെറിയൊരു പോട്ടിൽ തന്നെയാണ് ഒരു വർഷമായിട്ട് നമ്മളുടെ ആ ചെടി നിൽക്കുന്നത്. അപ്പോൾ അതിനെന്തായാലും റിപ്പോർട്ട് ചെയ്യാനായിട്ട് സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹാങ് ചെയ്തിടണോണ്ട് ഞാൻ ആ ഹോളിൽ ഞാൻ നേരത്തെ കാണിച്ചുല്ലോ, അടിയിൽ ബോട്ടം ഇതിൽ നമ്മൾ തെർമോക്കോളാണ് ഇട്ടിരിക്കുന്നത്. കാരണം അത്രയും ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് മുഴുവൻ മുകളിൽ നമ്മൾ നനയ്ക്കുമ്പോൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് മണ്ണ് മുഴുവൻ താഴേക്ക് വീഴുകയാണ്. അപ്പോൾ നമ്മൾ ടെറസ് നന്നായി വൃത്തികേടാവുക ആ മണ്ണ് വേണ്ടിയിട്ട്. അപ്പോൾ താഴെ ഒരു 2-3 ലെയർ തെർമോക്കോൾ സത്യത്തിൽ ലെയർ ചെയ്തിട്ടിട്ട് വേണം നമ്മളുടെ ചെടികൾ ഞാൻ ഹാങ് ചെയ്തിട്ടത്. ഒരു ചെടി ഒന്ന് റിപ്പോർട്ട് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളുടെ മഴാശാൻ വന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കി ഇത് മാറുമ്പോൾ ചെയ്യാമെന്ന് വെച്ചിട്ട്. പക്ഷെ അത് മുഴുവനായിട്ട് മാറണില്ല. അപ്പോൾ പിന്നെ ഞാൻ അകത്ത് വെച്ചിട്ട് തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വെച്ചു. കാരണം ഇപ്പോൾ നമ്മളത് അവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയും അത് ഇനി അതിന് വേണ്ടി ആദ്യമേ എന്താ പറയുക ഒരു എഫേർട്ട് എടുക്കണം. അപ്പോൾ ഇന്ന് തന്നെ അത് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ നമ്മളുടെ 2ാമത്തെ പോട്ടും അത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ക്യാമറ വയ്ക്കാനുള്ള സ്പേസ് കുറവുണ്ട്. അങ്ങനെ അതെല്ലാം റിപ്പോർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്തത് നമ്മളുടെ കുറച്ച് സാഫ് നമ്മൾ കടക്കലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ആ ലീഫുമ്മലൊക്കെ തെളിച്ചിട്ടുണ്ട്. കാരണം അതുമ്മലൊക്കെ നന്നായിട്ട് എന്താ പറയുക ഫംഗസ് പോലെ ഇങ്ങനെ ഒരു അസ്വസ്ഥത നമുക്ക് കാണുമ്പോൾ, ലീഫ് കാണുമ്പോൾ അത് അത്ര എനർജറ്റിക് അല്ല, ഹെൽത്തി അല്ലാത്ത പോലെ ഒന്ന് ഫീൽ ചെയ്തു. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്തായാലും ഇത് ഹാങ് ചെയ്തിട്ടിട്ട് പോകാം. കാരണം ഇപ്പോൾ വെയിലൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഷെയ്ഡിൽ വെക്കേണ്ട ഒരു ഇതില്ല. എന്തായാലും നമ്മുടെ സൺഷെയ്ഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഹാങ് ചെയ്തിട്ടിട്ട് പോകാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും 2 ഹാങ് ചെയ്തിട്ട് അവിടുത്തെ കംപ്ലീറ്റ് ജോലികളും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വെച്ചു. രാത്രി ആയാലും കുഴപ്പമില്ല. പക്ഷേ താഴെയൊക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കി ആ മണ്ണുകളൊക്കെ ഉണ്ടല്ലോ, മുന്നേ വീണ മണ്ണുകളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതും അതൊക്കെ അത്യാവശ്യം ക്ലീനാക്കി നമ്മളുടെ ചെടികളൊക്കെ എടുത്ത് മാറ്റി ക്ലീനാക്കി പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന്
സമയം കിട്ടിയില്ല. ഇപ്പോൾ തന്നെ ഒരു 6:45 ഒക്കെ ആയി. നമ്മുടെ ടെഡിക്കുട്ടൻ അവിടെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ ഫുഡിൻ്റെ സമയമായി. അവൻ കറക്റ്റ് 7 മണിയാകുമ്പോൾ അവന് ഫുഡ് കൊടുക്കണം. അപ്പോൾ അവൻ്റെ ചിക്കൻ ഫ്രിഡ്ജിലാണ് ഇരിക്കുന്നത്. അതൊക്കെ എടുത്ത് ഇനി ചൂടാക്കിയിട്ടൊക്കെ വേണം. അപ്പോൾ ടൈം എടുക്കും. അപ്പോൾ എന്തായാലും നിർത്തി പോകാൻ വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും മഴയാണ്. അപ്പോൾ എന്തായാലും ടെറസിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, റീപോട്ടിങ്ങും കഴിഞ്ഞു. നമ്മളുടെ പുല്ല് പറയും, അങ്ങനെ അത്യാവശ്യം നമ്മളുടെ ചെടികളുടെ ഒന്ന് ക്ലീൻ ആക്കി എന്ന് പറയാം. എല്ലാവർക്കും കുറച്ച് ഫംഗിസൈഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വേറെ ഒരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.